എല്ലാവർക്കും നമസ്കാരം. ട്രിവാൻഡ്രം ഇന്ത്യൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം, കുറേ നാളായി നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ട് പല പല തിരക്കുകളിലായിട്ട് മാറിപ്പോയി. അപ്പോൾ ഇപ്പോൾ കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോ വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്യാതെ തന്നെ അപ്ഡേറ്റുകൾ ഞങ്ങൾ പേജ് വഴി ഇട്ടിരുന്നു. അപ്പോൾ അതെല്ലാം നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നിയമസഭാ സമ്മേളനം തുടങ്ങിയിട്ടുണ്ട്. പല പദ്ധതികളുടെ അപ്ഡേറ്റ് ചോദ്യോത്തര വേളയിൽ മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിലെ ചില ട്രിവാൻഡ്രമായിട്ട് ബന്ധപ്പെട്ട പ്രോജക്റ്റുകളുടെ അപ്ഡേറ്റാണ് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ ഐടി കോറിഡോർ. ഇത് ബജറ്റിൽ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ സംസ്ഥാനത്ത് 3 ഐടി കോറിഡോറുകളാണ് വരാൻ പോകുന്നത്. ഒന്ന് തിരുവനന്തപുരം മുതൽ നമ്മുടെ ടെക്നോപാർക്ക് ഫേസ് 3 മുതൽ കൊല്ലം വരെയും, പിന്നെ ചേർത്തല മുതൽ കുരട്ടി വരെ, അത് എറണാകുളം ബേസ്ഡ്, പിന്നെ കോഴിക്കോട് മുതൽ കണ്ണൂർ വരെ. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടമായിട്ട് ഐ ടി കോറിഡോർ വികസിപ്പിക്കാൻ പോകുന്ന ഫസ്റ്റ് പ്രോജക്റ്റ് നമ്മുടെ തിരുവനന്തപുരം മുതൽ കൊല്ലം വരെയുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അവർ എന്താണ്, 20 പാഴ്സലുകൾ ലാൻഡ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് തിരുവനന്തപുരം മുതൽ കൊല്ലം വരെയുള്ള അതിൽ ഈ ഐ ടി കോറിഡോർ ഐ ടി ഫേസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് 6 സ്യൂട്ടബിൾ ലാൻഡ് പേഴ്സൽസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ശരിക്കും ആൾമോസ്റ്റ് 200+ ഏക്കേഴ്സ് ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്, ആ ചോദ്യോത്തര വേളയിലെ ഉത്തരത്തിൽ പറയുന്നത്. അതിൽ അവർ അപ്പോൾ 200+ ഏക്കേഴ്സ് ഉണ്ട്. ഈ 6 ലാൻഡ് പാഴ്സൽസിൻ്റെ ഇനിയും ഫർദർ പ്രൊസീഡിങ്സ് അവർക്ക് ചെയ്യാനുണ്ട്, ഐഡൻറ്റിഫൈ ചെയ്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ആ ഒരു പ്രോജക്റ്റിൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വരുമ്പോൾ നല്ലൊരു പ്രോജക്റ്റ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു ടെക്നോപാർക്കിൻ്റെ ഫേസ് 5 എന്ന രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത് വരാൻ പോകുന്നത്. എന്തായാലും അത് നല്ലതാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ വിഴിഞ്ഞം പ്രോജക്റ്റിൻ്റെ അപ്ഡേറ്റ് ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് 80% നിർമ്മാണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്നത് പോലെ സെപ്റ്റംബർ 24 ക്രെയിൻ വരുമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അറിവ്. എന്തായാലും സെപ്റ്റംബർ ഒക്ടോബർ സമയത്ത് എന്തായാലും നമുക്ക് ക്രെയിൻ വന്നിരിക്കും. അപ്പോൾ അതോടെ നമ്മുടെ എന്താണ് ഒരു പോർട്ടിൻ്റെ ഒരു കറക്റ്റ് ലുക്കിലേക്ക് നമ്മൾ മാറും. ഇപ്പോൾ ബർത്തിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അറിയുന്ന സ്ഥിതി വിവരം അനുസരിച്ച് അടുത്ത മാർച്ച് മെയ് മാസങ്ങളിലായിട്ട് ഫുള്ളി കമ്മീഷൻ ആകും, ഓപ്പറേഷൻസ് തുടങ്ങും, അതായത് കമേർഷ്യൽ ഓപ്പറേഷൻസ് തുടങ്ങും എന്നാണ് അറിയുന്നത്. എന്തായാലും നല്ലൊരു അപ്ഡേറ്റ് ആണ്. മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മുടെ എന്താണ് മേരിടൈം അല്ലെങ്കിൽ ഷിപ്പിംഗ് രംഗത്തെ ഒരു ഹബ്ബായി മാറും വിഴിഞ്ഞം. അതുപോലെ കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളുടെ എക്കണോമിക് ആൻഡ് ഇൻഡസ്ട്രിയൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഭയങ്കര ഒരു കുതിപ്പായിരിക്കും നൽകുന്നത്. അതുപോലെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടാകും. ഒരു കണ്ടെയ്നർ വരുന്നതിൽ നിന്ന് 6 വർക്ക് ഡേയ്സ് ഉണ്ടാകും എന്നാണ് കണക്ക് പറയുന്നത്. അതുപോലെ ഇമ്പോർട്ട് ചെയ്യുന്നത് വഴി നമുക്ക് എസ്പെഷ്യലി കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസൊക്കെ കുറച്ചുകൂടെ ചീപ്പറായിട്ട് നമുക്ക് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇവിടെയുള്ള പ്രൊഡക്ട്സുകൾ, പ്രത്യേകിച്ച് എന്താണ് സീ ഫുഡ് അല്ലെങ്കിൽ വെജിറ്റബിൾസ്, ഇതൊക്കെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ കുറച്ചുകൂടെ ഈസി ആവും. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ആ ഒരു വിഴിഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ചോദ്യോത്തര ഇതിൽ പറയുന്നത്. പിന്നെ നമ്മൾ ഒരു ആക്കുളം ലേക്കിൻ്റെ പ്രോജക്റ്റിൻ്റെ, എല്ലാവർക്കും അറിയാമല്ലോ ആക്കുളം ലേക്ക് റീഡെവലപ്മെൻ്റ് അല്ലെങ്കിൽ റിജുവിനേഷൻ പ്രോജക്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ അത് ടെൻഡറൊക്കെ വിളിച്ചിട്ട് കുറേ കാലമായി. ഇപ്പം കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റ് 2021 സബ്മിറ്റ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴും അവർ അതിൻ്റെ ഇത് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഫീസിബിലിറ്റി എന്താണ് ടെൻഡറിൻ്റെ ഫീസിബിലിറ്റിയും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അവർ നോക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി എന്ന് നടക്കുമെന്നൊന്നും അറിയില്ല. അതൊരു നല്ല പ്രോജക്റ്റായിരുന്നു, അതൊന്ന് വേഗം അവർ സെറ്റ് ചെയ്തെടുത്താൽ അവിടെ കുറച്ചുകൂടെ ടൂറിസപരമായിട്ട് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പത്രത്തിൽ വന്ന അപ്ഡേറ്റ് ആണ് നമ്മുടെ മാനവീയ വീതിയുടെയും പിന്നെ കലാഭവമണി റോഡിൻ്റെയും ചെറിയ പാർട്ടുകളാണ്. എല്ലാവർക്കും അറിയാം സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് പ്രകാരം അവർ ഡെവലപ്പ് ചെയ്യാൻ നിന്നതാണ്. എന്തുകൊണ്ടോ എനിക്ക് തോന്നുന്നു 150 മീറ്റർ ആ ഒരു റേഞ്ചിലൊക്കെ ഉള്ളൂ ഈ രണ്ട് സ്ട്രക്ചറുകളും. ഇപ്പം ആൾമോസ്റ്റ് 2 വർഷമാകുന്നു. ഇപ്പോൾ ഏതാണ്ട് പണി തീർന്നിട്ടുണ്ട്. ടാർഡലൊക്കെ നടക്കുന്നു. ഓണത്തിന് മുമ്പ് ഉദ്ഘാടനം കാണും. ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. അതേസമയം ഇതിലെ ഏറ്റവും വലിയ സ്ട്രക്ചറായ വെള്ളയമ്പലം മുതൽ നമ്മുടെ തൈക്കാട് ആ ഒരു ഭാഗമില്ലേ, അതിനപ്പുറമുണ്ട്. അതിനുശേഷം കള്ളിപ്പാലം മുതൽ അട്ടക്കുളങ്ങര വരെ ഇത്രയും ഭാഗം കൂടെ സ്മാർട്ട് സിറ്റി റോഡ് പ്രോജക്റ്റിൻ്റെ ഭാഗമാണ്. ഇതാണ് ഏറ്റവും വലിയ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു ശ്രീധന്യാണെന്ന് തോന്നുന്നു 40% എക്സ്ട്രാ ആണ് ടെൻഡർ കോസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയില്ല. അപ്പോൾ വീണ്ടും അവർ ടെൻഡറിങ്ങിലേക്ക് പോകും. അപ്പോൾ അത് വീണ്ടും എന്തായാലും ലേറ്റ് ആവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആ റോഡ് കുറേ വർഷമായിട്ട് ഇങ്ങനെയൊക്കെ കിടക്കുകയാണ്. ഈ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് ഒന്ന് അത് വേഗം നടപ്പിലായാൽ അത് അത്രയും നല്ലൊരു രീതിയിലേക്ക് മാറാൻ പറ്റും. അത്രയും നല്ല റോഡാവും. അതിനനുസരിച്ച് അവിടെ ആ റോഡ് നന്നാവുമ്പോൾ അതിന് സൈഡിൽ അത്യാവശ്യം നല്ല കൊമേർഷ്യൽ ഡെവലപ്മെൻറ്റും വരാനുള്ള സാധ്യതകളുണ്ട്.
പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ കെ എസ് ആർ ടി സി സ്വിഫ്റ്റ്, അത് അവർ 131 പുതിയ സൂപ്പർ ഫാസ്റ്റുകളും 25 ആഡംബര ബസ്സുകളും, അതായത് മൾട്ടി ആക്സിൽ എന്നൊക്കെ പറയുന്ന പോലെ ആഡംബര ബസ്സുകൾ വാങ്ങാൻ പോകുന്നുണ്ട്. അതിന് 75 കോടി രൂപ അപ്രൂവലായി. അതിൻ്റെ കൂടെ ഇപ്പോൾ സ്മാർട്ട് സിറ്റി ഫണ്ട് പ്രകാരം നമുക്ക് വാങ്ങിയ ഇലക്ട്രിക് ബസ്സുകളിൽ 41 എണ്ണം വന്നിട്ടുണ്ട്. ടോട്ടൽ 50 ആണ്. ഈ ഓണത്തിന് മുമ്പ് അത് റൺ ചെയ്ത് തുടങ്ങും. ഓൾറെഡി ഇപ്പോൾ തന്നെ നമുക്ക് ആൾമോസ്റ്റ് സിറ്റി സർക്കുലർ ഓടുന്നത് ഏതാണ്ടെല്ലാം ഇലക്ട്രിക് ബസ്സുകളായി കഴിഞ്ഞു. അപ്പോൾ സംസ്ഥാന സർക്കാരിനൊരു പ്ലാനുണ്ട്, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഹരിത മാർഗങ്ങളിൽ കൂടെ പൊതുഗതാഗതം നടക്കുന്ന നഗരമാക്കി മാറ്റാനുള്ള പ്ലാൻ തിരുവനന്തപുരത്തിനാണ്. അപ്പോൾ അതും പ്രകാരം ഒരുപാട് ഇലക്ട്രിക് ബസ്സുകൾ ഇനി വരും. കൂടാതെ മറ്റ് ചില കേന്ദ്ര പദ്ധതികൾ പ്രകാരം കേരളത്തിൽ കുറേ ഇലക്ട്രിക് ബസ്സുകൾ കിട്ടാനുണ്ട്, അതും വരുന്നതായിരിക്കും. എന്തായാലും ഒരു വലിയ ഗതാഗത വിപ്ലവം തന്നെയാണ് ഈ ഇലക്ട്രിക് ബസ്സുകൾ ഇപ്പം നമ്മുടെ നഗരത്തിന് കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും ഒരു പൊതുഗതാഗത മേഖലയിൽ നോക്കിയ ഒരു എന്താണ് ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ രീതിയിലേക്കുള്ള ഒരു വേയിലാണ് നമ്മുടെ ഇത് പോകുന്നത്, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ റോഡുകളും വികസിപ്പിക്കണം. അതുപോലെ മെട്രോ വരും, മെട്രോ വരുമെന്നതിനാണ് പ്രതീക്ഷ. കെ എം ആർ എൽ എത്രയും പെട്ടെന്ന് ആൾട്ടർനേറ്റീവ് അനാലിസിസ് ഒക്കെ ചെയ്ത് ബാക്കിയുള്ള പ്രൊസീഡിങ്സ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതും കൂടെ വരുമ്പോൾ നമ്മുടെ ഒരു ട്രാൻസ്പോർട്ടേഷൻ ലെവൽ മാറും. കുറച്ചുകൂടെ ഈസായിട്ട് എന്താണ് ആളുകൾക്ക് മൂവ് ചെയ്യാനും ടൈമായിട്ട് ടൈം കറക്റ്റ് ടൈമിൽ എല്ലായിടത്തും എത്തിച്ചേരാനും സാധിക്കും, അറ്റ്ലീസ്റ്റ് ഈ റൂട്ടുകളിലുള്ള ഏരിയയിലേക്കൊക്കെ. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. മെട്രോയെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാത്തത് എല്ലാവരും പോസ്റ്റ് വഴിയും ന്യൂസ് വഴിയൊക്കെ ഡീറ്റെയിൽസ് കണ്ടുകാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കെ എം ആർ എല്ലിൻ്റെ CMB കോംപ്രഹെൻസീവ് മൊബിലിറ്റി പ്ലാനിൽ അവർ പറയുന്നത്, അവരൊരു സജഷൻ കൊടുത്തിട്ടുണ്ട് എം ആർ ടി എസിന് ഇത്ര റൂട്ട് വേണമെന്ന്. ആൾമോസ്റ്റ് 72 കിലോമീറ്റേഴ്സ് അവർ പറയുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുമ്പോൾ ടെക്നോസിറ്റി മുതൽ പള്ളിച്ചൽ വരെയും അതേസമയം ലൂപ്പ് ലൈനായിട്ട് കഴക്കൂട്ടം മുതൽ ഇഞ്ചക്കൽ വഴി കിള്ളിപ്പാലത്തും ജോയിൻ ചെയ്യുന്ന ഒരു ലൂപ്പ് ലൈനും പറയുന്നുണ്ട്. ഇത് ഫസ്റ്റ് ഫേസും. അടുത്ത സെക്കൻഡ് ഫേസ് ഇതിനെ നമ്മുടെ ടെക്നോസിറ്റിയിൽ നിന്ന് മംഗലപുരം ഭാഗത്തേക്കും തോന്നയ്ക്കൽ മംഗലപുരം ആ ഒരു ഭാഗത്തേക്കും നെയ്യാറ്റിങ്കരേക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്നതും പിന്നെ വിഴിഞ്ഞത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. പിന്നെ ഒരു എക്സ്റ്റെൻഷൻസ് ആയിട്ട് ആറ്റിങ്ങൽ നെടുമ്പങ്ങാട് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആദ്യം അപ്രൂവൽ കിട്ടി ആദ്യത്തെ ലൈൻ പണി തുടങ്ങണം. അത് വന്നതിന് ശേഷം മാത്രമായിരിക്കും മറ്റ് ലൈനുകൾ വരുന്നത്. അപ്പോൾ നമുക്ക് അപ്രൂവൽ കിട്ടുന്നതാണ് ഇമ്പോർട്ടൻ്റ്. എത്രയും പെട്ടെന്ന് അപ്രൂവൽ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. ഇതാണ് മെട്രോയുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ പിന്നെ ഇന്ന് വാർത്തയിൽ കണ്ടതാണ് എയർപോർട്ടിൻ്റെ അപ്ഡേറ്റ്. എയർപോർട്ടിൽ അവർ കുറച്ചുകൂടെ എയർലൈൻസ് വരുന്നുണ്ട്. വിൻ്റർ ഷെഡ്യൂളിൽ അത്യാവശ്യം നല്ല ചേഞ്ചസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ മലേഷ്യയിലേക്ക് ബാർട്ടിക് എയർ വിൻ്റർ ഷെഡ്യൂളിൽ സർവീസ് തുടങ്ങുമെന്നാണ് അറിയുന്നത്. വിസ്താര സൗദിയിലേക്ക് ഒരു സർവീസ് തുടങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ വിസ്താര ഈ സെപ്റ്റംബറിൽ 1 മുതൽ മുംബൈയിലേക്ക് വീണ്ടും ഒരു സർവീസ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ മുംബൈയിലേക്ക് ഇപ്പം 6-7 സർവീസായി ഡെയിലി. മുംബൈയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സർവീസുകൾ നമുക്കുള്ളത്. അതോടെ മുംബൈയും ഡൽഹിയുമാണ്. അപ്പോൾ ഇൻഡിഗോയുടെ കുറേ ഫ്ലൈറ്റ്സ്, 50-ലധികം ഫ്ലൈറ്റ്സ് ഗ്രൗണ്ടഡ് ആണ്. അല്ലെങ്കിൽ ഇൻഡിഗോ കുറച്ചുകൂടെ സർവീസുകൾ തുടങ്ങുമെന്നാണ് അറിയുന്നത്. പ്രത്യേകിച്ച് കോയമ്പത്തൂർ ബാംഗ്ലൂർ ഒക്കെ തുടങ്ങുമെന്നറിയുന്നു. എന്തായാലും നമുക്ക് നോക്കാം, ഒരുപാട് ഇൻ്റർനാഷണൽ സർവീസുകളും വരട്ടെ. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ പ്രോബ്ലം എന്ന് പറയുന്നത് ശരിക്കും പല ഇൻ്റർനാഷണൽ എയർലൈൻസിനും നൈറ്റ് ഫ്ലോട്ട്സ് ആണ് ആവശ്യം. അപ്പോൾ നമ്മുടെ ടെർമിനൽ ശരിക്കും നൈറ്റ് ടൈമിൽ ഓവർ കപ്പാസിറ്റിയിലാണ് പോകുന്നത്. ഭയങ്കര പീക്ക് അവേഴ്സിൽ ഭയങ്കര ഓവർ കപ്പാസിറ്റിയിലാണ് പോകുന്നത്. അതുകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ ഇവർക്ക് ഭയങ്കര അഗ്രസീവായിട്ട് മൂവ് ചെയ്യാനും പറ്റില്ല. അതേസമയം ടെർമിനൽ എക്സ്പെൻഷൻ എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നതിനാണ് തോന്നുന്നത്. എയർപോർട്ട് നല്ല രീതിയിൽ വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് ഫേസ് ആയിട്ട് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അത് കമ്പനി ബിൽഡിങ്ങിൽ നിന്നാണ്. കൂടാതെ അവരുടെ ഓൺ ബിൽഡിങ്സ് വൈകാതെ 3 വർഷത്തിനുള്ളിൽ 2 ബിൽഡിങ്സ് വരുമെന്നാണ് പറയുന്നത്. ശരിക്കും ഇന്ത്യയിലെ ആദ്യത്തെ IT പാർക്ക് നമ്മൾ സ്ഥാപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കും തിരുവനന്തപുരത്ത് തന്നെയാണ് വരുന്നത്, വന്നത്. ഓൾറെഡി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മൾ ഉപയോഗിക്കണം, യൂട്ടിലൈസ് ചെയ്യണം. ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരുമെന്ന് വിചാരിക്കുന്നു. ശരിക്കും പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉൾപ്പെടെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് വേണ്ടിയിട്ട് 1500+ crores ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും നല്ലൊരു പ്രോജക്റ്റായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റുകൾ. അപ്പോൾ ഇതുപോലെ മറ്റുള്ള അപ്ഡേറ്റുകൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.